हरे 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 राम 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 हरे हरे। हरे कृष्ण माता जी, प्रणाम। हरे कृष्ण माताजी, प्रणम माताजी। പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ലൈവ് ഇടുമായിരുന്നു. മാതാജി ഹരേ കൃഷ്ണ, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. നമുക്ക് തുടങ്ങാം, ക്ലാസ് തുടങ്ങാം അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധ കൃഷ്ണപാദ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാകൃഷ്ണ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 16 ദേവ അസുര ഭാവങ്ങളാണ്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോണ ദൈവികമായിട്ടുള്ളതും ആസുരികവുമായിട്ടുള്ളവരുടെ സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കാൻ പോണത്. അപ്പൊ ദൈവികവുമായിട്ടുള്ള ആസുരികവുമായിട്ടുള്ള 2 തരത്തിലുള്ള ഭാവങ്ങൾ അല്ലെ നമ്മൾ പറഞ്ഞു. ആകെ 2 തരത്തിലാണ് ഉണ്ടാവുന്നത്. ഒന്ന് ദൈവികമായിട്ടുള്ളതും ഒന്ന് ആസുരികമായിട്ടുള്ളതും. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടതില് ദൈവികമായിട്ടുള്ള ഭാവങ്ങളും ആസുരികമായിട്ടുള്ളവരുടെ സ്വഭാവങ്ങൾ, അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗാവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായാസ്തപ ആർജവം അഹിംസാ സത്യമക്രോധം ത്യാഗാ ശാന്തിരപൈശുനം ദയാഭൂതേഷു ലോലുപ്തം മാർദ്ദവം പ്രീരചാപലം തേജ ക്ഷമാ ധൃതി ശൗചമദ്രോഹാനാതിമാന്വിത ഭവന്തി സമ്പദം ദൈവീമഭിജാതസ്യ ഭാരത. ഭഗവാൻ എന്താ ഈ 3 ശ്ലോകത്തിലൂടെ ഭഗവാനോട് എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, ദൈവിക ഗുണത്തില് അനുഗ്രഹീതരായവരുടെ, ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായവരുടെ സ്വഭാവ ഗുണങ്ങളെ കുറിച്ചാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു 26 ഗുണങ്ങൾ പറയുന്നുണ്ട് ഭഗവാൻ. ഈ ദൈവിക പ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള ഗുണങ്ങൾ എത്രയാണ്? ഒരു 26 ഗുണങ്ങൾ നമ്മളടുത്ത് ഭഗവാൻ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഹേ ഭാരത, നിർഭയത. ഒന്നാമത്തെ എന്താണ് പറയുന്നത്? നിർഭയത. അർജുനോട് പറയണമെന്ന് നിർഭയത. നമുക്ക് ഭയമില്ലാതിരിക്കുക. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി. പിന്നെ എന്താണ് പറയണത്? ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ,
ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചായില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ഒന്ന് എന്താണ് പറയുന്നത്? നിർഭയത്വം, നിർഭയത, പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, പിന്നെതാണ് ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ശൗചം, ധൈര്യം, പിന്നെ അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ. അപ്പൊ ഈ 24 ഗുണങ്ങൾ, ഈ മുകളിൽ നമ്മൾ എത്ര ഗുണങ്ങളുണ്ട്? 26 ഗുണങ്ങള് ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങളാണ്. സാമൂഹ്യമായിട്ടും തൊഴിൽപരമായിട്ടും വ്യത്യസ്തതകൾക്ക് അനുയോജ്യമായ വിധം ഇതിനെ നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഈ ഗുണങ്ങള് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സാമൂഹികമായിട്ടായിക്കോട്ടെ, തൊഴിൽപരമായിട്ടായിക്കോട്ടെ, ഏത് രീതിയിലും ശാരീരികമായിട്ടായാലും നമ്മൾ എന്ത് ചെയ്യണം? ഈ ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. ഭൗതിക പരിസ്ഥിതികൾ ശോചനീയമാണെങ്കിലും എന്ത് ചെയ്യണം? നമ്മൾ ഈ ഗുണങ്ങളെല്ലാം നമ്മൾ വളർത്തി പോവുകയാണെങ്കിൽ, നമ്മൾ പ്രായോഗികമായി വളർത്തി പോന്നു കഴിഞ്ഞാൽ ക്രമേണ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് നമ്മളുടെ ഈ ചുറ്റുപാടുകള്, നമ്മളുടെ പരിതസ്ഥിതികള്, അതല്ലെങ്കിൽ നമ്മളുടെ സിറ്റുവേഷൻ നമുക്കിപ്പോ ശരിയല്ലെങ്കിൽ കൂടി നമ്മൾ ഇത് ഈ ഗുണങ്ങൾ നമ്മൾ പ്രായോഗികമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നവരാണ്. അപ്പൊ 2 തരത്തില് നമ്മൾ പറഞ്ഞു സ്വഭാവവിശേഷങ്ങൾ, ഒന്ന് ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ളതും. അതിൽ ദൈവികമായിട്ടുള്ളവരുടെ ഗുണങ്ങളാണ് ഭഗവാൻ ഈ പറഞ്ഞത്. ഇത് നമ്മളുടെ സിറ്റുവേഷൻ അനുകൂലമായാലും പ്രതികൂലമായാലും നമ്മൾ ഈ ഗുണങ്ങള് നമ്മൾ പ്രാക്ടിക്കലാക്കാനായിട്ട് നമ്മൾ ആക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഇനി ആരെ കുറിച്ചാ പറയണത്? ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി അസുര ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അസുര ഗുണങ്ങളൊക്കെ പറഞ്ഞത് ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധം പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. അപ്പോ ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ എന്താണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങൾ. ആസുരിക സ്വഭാവത്തിലുള്ളവര് എപ്പോഴും എങ്ങനെയുള്ളവരായിരിക്കും? അവരെപ്പോഴും അഹംഭാവികളായിരിക്കും. കുറഞ്ഞൊരു സമ്പത്തോ വിദ്യാഭ്യാസമോ ഒക്കെ കുറച്ച് അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അവരതും വല്ല ഭയങ്കര അഹങ്കാരം കൊള്ളുന്നവരായിരിക്കും. ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അപ്പൊ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടും അവർ കോപിഷ്ഠരാകുന്നു മാത്രമല്ല, അവര് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ വാക്കുകൾ പ്രയോഗിക്കുന്നവരായിരിക്കും. അവര് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളൊരു വിവേക ബുദ്ധി ഒന്നും ആർക്ക് ഉണ്ടാവണമെന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവണമെന്നില്ല. അവർക്ക് എന്താണോ തോന്നുന്നത് അവരത് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അവര് ഈ പറഞ്ഞ പോലെ തന്നെ പ്രാമാണികന്മാരെ, ഉയർന്ന വ്യക്തികളെ ഒന്നും അവര് ആദരിക്കാനൊന്നും അവർക്ക് ശ്രമിക്കണമെന്നില്ല. അവര് പൊതുവെ എങ്ങനെയാ പറയണത്? ഗർഭത്തില്, മാതൃഗർഭത്തിൽ നിന്ന് ശരീരം ഉളവാകുന്നതോട് കൂടി തന്നെ അവരിൽ എന്തുണ്ടാവും? ഈ ആസുരിക സ്വഭാവങ്ങൾ ഉണ്ടാകാം. അത് വളരും തോറും അവരുടെ ഈ ദുർഗുണങ്ങള് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആസുരിക സ്വഭാവികളിലെ മെയിൻ ആയിട്ട് നമ്മൾ കാണുന്ന ലക്ഷണം എന്താണ്? ഗർവ് ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവും, അഭിമാനം ഉണ്ടാവും, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ ആസുര സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങളാണ് പറയുന്നത്. അവരിൽ കാണുന്ന സ്വഭാവങ്ങളാണ് ഇതൊക്കെ. ദൈവീ സംബന്ധി മോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഇനി ഇവിടെ എന്താ അർജുനനോട് ഭഗവാൻ പറയണത്? അഭൗതികമായിട്ടുള്ള ഗുണങ്ങള്, ഭൗതികതയിലല്ലാത്ത ഗുണങ്ങൾ എന്താണ്? ഭൗതികതമായിട്ട് ബന്ധപ്പെടാത്ത ഗുണങ്ങളെല്ലാം മുക്തിക്ക് കാരണമാകുന്ന ഗുണങ്ങളാണ്. പിന്നെ ആസുര ഗുണങ്ങളാണെങ്കിലോ ബന്ധനത്തിന് കാരണമാകാണ് ചെയ്യുന്നത്. ആസുരിക ഗുണങ്ങൾ നമ്മളെ ബന്ധനത്തിന് കാരണമാക്കുന്നു. അഭൗതികമായിട്ടുള്ള ഗുണങ്ങള് മുക്തിക്ക് കാരണമാക്കും നമ്മളെ. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് കൂടിയാണ് ആര് പിറന്നത് എന്നുള്ള ഭഗവാൻ പറയാണ്? അർജുനൻ പിറന്നത്. നീ പിറന്നത്
ദൈവിക ഗുണങ്ങളോടെ ആയതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നവിടെ പറയുന്നത്. അർജുനന് ഭഗവാൻ ധൈര്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നീ എങ്ങനെയല്ല പിറന്നത്, അസുര പ്രകൃതിയോടെ അല്ല നീ ജനിച്ചത്, അതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞ് നീ ആരാകുന്നില്ല, നീ അസുരനാകുന്നില്ല. കാരണം അർജുനൻ എന്താ അവിടെ പറയണത്, ഭീഷ്മരെയും ദ്രോണരെയും ഒക്കെ വധിക്കാനായിട്ട് അർജുനന് വളരെ പ്രയാസം ഉണ്ടായിരുന്നു അല്ലെ. അർജുനൻ ആ പ്രയാസം എന്തുകൊണ്ടുണ്ടായത്, അർജുനന് അവരെങ്ങനെയാണ് അവരെ ബഹുമാനിക്കുന്നതാണ്, ബഹുമാനം കൊണ്ടാണ് അവരെ വധിക്കാനായിട്ട് ആർക്ക് താല്പര്യമില്ലാഞ്ഞത്, അർജുനന് താല്പര്യമില്ല. അതല്ലാതെ അവരോട് ദേഷ്യം ഉള്ളത് കൊണ്ടോ മിഥ്യമായിട്ടുള്ള അഭിമാനം കൊണ്ടോ പാരുഷത്തിനോ പൗരുഷം കാണിക്കാനോ എന്നല്ല ആര് ചിന്തിച്ചത്, അർജുനൻ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ അർജുനൻ എന്തല്ല, ആസുരിക സ്വഭാവിയല്ല അർജുനൻ. പിന്നെ അർജുനൻ ഒരു ക്ഷത്രിയനാണ്, നമുക്കറിയാം. ഒരു ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്, യുദ്ധം ചെയ്യാന്നുള്ളതാണ് ഒരു ക്ഷത്രിയന്റെ ധർമ്മം. ആ ക്ഷത്രിയൻ യുദ്ധത്തിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ മാറി നിൽക്കുകയാണെങ്കിൽ അതെന്താണ്, അത് ആസുരിക സ്വഭാവമാണെന്നാ പറയുന്നത്. അങ്ങനെ മാറി നിൽക്കുന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു ധർമ്മം നമുക്ക് ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും നിയതകർമ്മങ്ങളുണ്ട്. അതിൽ നിന്ന് മാറി നിന്നാൽ അത് എന്ത് സ്വഭാവമാണ്, അത് ആസുരിക സ്വഭാവമാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ യുദ്ധം ചെയ്യാണ്ടിരുന്നാൽ അത് ആസുരിക സ്വഭാവമാണ്. തിരിച്ച് അർജുനൻ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അത് എന്തല്ലാന്ന് പറയണത്, ആസുരിക സ്വഭാവത്തിലല്ല. കാരണം അർജുനൻ അവരോട് വൈരാഗ്യം തീർക്കാനോ തന്റെ ഒരു അഹങ്കാരം അല്ലെങ്കിൽ താൻ വലിയ വീരനാണെന്ന് കാണിക്കാനല്ല അർജുനൻ യുദ്ധം ചെയ്യുന്നത്. അർജുനൻ എന്തിനാ യുദ്ധം ചെയ്യുന്നത്, അർജുനന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക, അർജുനന്റെ കർത്തവ്യം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് അർജുനൻ അവിടെ യുദ്ധം ചെയ്യുന്നത്. ഭഗവാന്റെ ഇച്ഛ എന്താണോ അത് നടപ്പാക്കാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് അർജുനന്റെ ഗുണം ദൈവിക ഗുണത്തോടെ പിറന്നവൻ ആണെന്ന് തന്നെയാണ് പറയുന്നത്. ഈ അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് ധൈര്യം കൊടുക്കാണ്. ദൗഭൂതാ സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞല്ലോ, ഇനി ആസുരങ്ങളാവയെ പറ്റി വിവരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും എന്താണ്, രണ്ട് തരത്തിലാണ് ഉണ്ടാവുന്നത്. ഒന്ന് ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ളതും. അതില് ദൈവികമായിട്ടുള്ളതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്, 26 ഗുണങ്ങൾ പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്, അവരെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ആസുരിക സ്വഭാവികളെ കുറിച്ചുള്ളത് പറഞ്ഞു തരാന്ന് പറയുന്നത്. അപ്പൊ ഈ ആസുരിക സ്വഭാവമുള്ളവരെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ രണ്ട് തരത്തിലുള്ള സൃഷ്ടിയാണ് ഉണ്ടാവുന്നത്, ഒന്ന് ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ളതും. അപ്പൊ ഈ ദൈവിക പ്രകൃതിയിലുള്ളവനാണ് അർജുനൻ എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ അല്ലെ. ഇനി ആസുരികത്തിലുള്ളവരെ കുറിച്ച് പറയാം. അപ്പൊ ദൈവിക പ്രകൃതിയോടെ ജനിച്ചവര് പൊതുവെ എങ്ങനെയുള്ളവരായിരിക്കും, അവര് നിയന്ത്രണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവരായിരിക്കും. ഈ പറഞ്ഞ പോലെ നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിബന്ധനകൾ അനുസരിച്ച് ജീവിതം നയിക്കുന്നവരായിരിക്കും ആര്, ഈ ദൈവിക പ്രകൃതിയിൽ ജനിച്ചവര്. പിന്നെ അവരുടെ പ്രവർത്തികൾ മുഴുവനും ഈ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരുടെ പ്രവർത്തികളെല്ലാം നടക്കുന്നത്. നേരെ മറിച്ച് ആസുരിക സ്വഭാവമാണെങ്കിൽ അവര് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരായിരിക്കും. ഈ പറഞ്ഞ വേദശാസ്ത്രങ്ങളിലെ നിയമങ്ങളോ നിബന്ധനകളോ ഒന്നും ആർക്ക് ബാധകമല്ല, ഈ ആസുരിക സ്വഭാവികൾക്ക് ബാധകമല്ല എന്ന് മാത്രമല്ല, അവരതിനനുസരിക്കാനോ ഫോളോ ചെയ്യാനോ അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ആസുരിക സ്വഭാവികൾ. പക്ഷെ ദൈവികരാണെങ്കിൽ നേരെ മറിച്ചെല്ലാം അതിനനുസരിച്ച് തന്നെ ഫോളോ ചെയ്തു പോകുന്നവരായിരിക്കും ദൈവിക സ്വഭാവത്തിൽ. അപ്പൊ ദേവന്മാരും അസുരന്മാരും ആരാണ്, നമ്മൾ പറഞ്ഞു രണ്ട് വിഭാഗങ്ങളാണ് അവളുള്ളത്, ഒന്ന് ആസുരികരും ഒന്ന് ദൈവികരും. അപ്പൊ ഈ രണ്ടു പേരും ആരുടെ മക്കളാണ്, പ്രജാപതിയുടെ സന്താനങ്ങൾ തന്നെയാണ്. അതായത് പ്രജാപതിയുടെ ഭാര്യമാര് തിഥിയും അതിഥിയുടെ മക്കളാണ് ആര്, ഈ അസുരന്മാരും ദേവന്മാരും. അസുരന്മാര് തിഥിയുടെ മക്കളും ദേവന്മാര് അതിഥിയുടെ മക്കളാണ് ഇരുന്നത്. അപ്പൊ ഇതില് ഒരു കൂട്ടർ എന്താണ്, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ജീവിതം നയിക്കുന്നു, മറ്റൊരു കൂട്ടര് വേദത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ അല്ലാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നു. അതാണ് വ്യത്യാസം വരുന്നത് ഇവിടെ. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിദുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ഇവിടെ ആസുരത്തിലുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ച് പറയണല്ലേ. പ്രവൃത്തിയും ച നിവർത്തിയും ച, അവർക്ക് എന്തറിയുന്നില്ല, അവർക്ക് ചെയ്യേണ്ടത് എന്താണെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. പിന്നെ
വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ അവർക്ക് ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത എന്ന് പറഞ്ഞില്ല. അവർക്ക് ശൗചത്തെ കുറിച്ച് ആസുര സ്വഭാവ വിശുദ്ധിയെ കുറിച്ച് അവർക്കില്ല, പിന്നെ നല്ല പെരുമാറ്റം അവർക്ക് ഉണ്ടാകുന്നില്ല, സത്യസന്ധതയും അവർക്ക് ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ ആസുര സ്വഭാവികള് പൊതുവെ എങ്ങനെയാണ്, ധർമ്മശാസ്ത്രങ്ങളോ നിയമനിർമ്മാണങ്ങളോ ഒന്നും അവർക്ക് യാതൊരു ബന്ധവും ഇല്ല, അവർക്ക് അത് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടാകുന്നില്ല, പിന്നെ അത് അറിഞ്ഞാൽ തന്നെ അവർക്ക് അത് അനുസരിക്കാനായിട്ടുള്ള സന്നദ്ധത ഉണ്ടാകുന്നില്ല, അറിഞ്ഞാൽ തന്നെ അവരത് അനുസരിക്കുന്നില്ല. അതിനാൽ വേദനിർദ്ദേശങ്ങൾക്കൊന്നും വഴങ്ങി ജീവിക്കാനായിട്ട് ഈ ആശ്രിക സ്വഭാവികള് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അടുത്തത് എന്താ പറയണത്, ആന്തരികമായിട്ടോ ബാഹികമായിട്ടുള്ള ഒരു ശുചിത്വം ആർക്കുണ്ടാവില്ല, ഈ ആസുരന്മാർക്ക് ഉണ്ടാവുന്നില്ല. ബാഹികമായിട്ടുള്ള ശുചിത്വം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, കുളി, പല്ല് തേപ്പ്, വസ്ത്രം, ഇതൊക്കെ ബാഹികമായിട്ടുള്ള ശുചിത്വം, അത് അവരിൽ ഉണ്ടാവുന്നില്ല. പിന്നെ ആന്തരികമായിട്ടുള്ള ശുചിത്വം എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, സത്സംഗങ്ങൾ കൂടുക, ഇതൊന്നും അവർക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആന്തരികമായിട്ടുള്ളതും ബാഹികമായിട്ടുള്ള ഒരു ശുചിത്വം അവരിൽ ഉണ്ടാവാനായിട്ട് പോകണമെന്നില്ല. പിന്നെ അവരുടെ പെരുമാറ്റം നല്ല പെരുമാറ്റമോ സത്യസന്ധയോ അവർക്ക് ഉണ്ടാവുന്നില്ല. അവരുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയാണ്, അവരുടെ നിയമത്തിനനുസരിച്ച് അവര് സ്വന്തമായിട്ട് ഒരു നിയമം ഉണ്ടാക്കി അതിനനുസരിച്ചായിരിക്കും ആര് പെരുമാറുന്നത്, അവരുടെ പെരുമാറ്റം. ഇപ്പൊ മനുസംഹിതയിൽ പറയുന്നുണ്ട്, സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്, സ്ത്രീകളുടെ എന്താണ് പറയാ, കൗമാരത്തില് പിതാവും യൗവനത്തില് ഭർത്താവും വാർദ്ധക്യത്തിൽ പുത്രനെ സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരെന്താണ്, അവര് നേരെ അവരുടേതായ പെരുമാറ്റച്ചട്ടാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. അവരുടേതായ രീതിയിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല, സ്ത്രീകള് അടിമകളെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നവരാണ് അവര്, ഈ കൂട്ടര്. അപ്പൊ ഈ എന്താ പറയാ, ആസുരിക സ്വഭാവത്തിലുള്ളവര് അവരുടേതായ രീതിയിലുള്ള ഒരു പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കാണ്, അവരൊരു നിയമഗ്രന്ഥം, അവരുടെ രീതിയിലുള്ള നിയമഗ്രന്ഥങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് എന്തില്ല, സത്യസന്ധതയും അവർക്ക് ഉണ്ടാവുന്നില്ല. അവർക്ക് സത്യസന്ധതയും ഇവർക്കില്ല. ജീവിതത്തിന്റെ ഓരോ സമയത്തും അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് മറ്റുള്ളവരെ ചതിക്കുന്നതിനോ വഞ്ചിക്കുന്നതിനൊന്നും ആർക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. ഈ ആസുരിക സ്വഭാവികൾക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരാസ്പര സംഭൂതം കിമനന്യ കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിനോ നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രപഞ്ചത്തിനെ കുറിച്ച് അവരെന്താ വിചാരിക്കുന്നത്, അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം എന്ന് പറയുന്നത്. അതായത് ഈ പ്രപഞ്ചം എങ്ങനെയാണ് അസത്യവും അടിസ്ഥാനരഹിതവും സത്യരഹിതവുമാണെന്നാണ് ആര് പറയുന്നത്, അടിസ്ഥാനമില്ലാത്തതുമാണ്, പിന്നെ ഈശ്വരൻ ഇല്ലാത്തതുമാണ്. ഇവിടെ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞെങ്കിൽ അത് അസത്യമാണ്, സത്യം ഉള്ളതല്ല, അടിസ്ഥാനമില്ലാത്തതാണ്, അതുപോലെ തന്നെ ഈശ്വരൻ ഇല്ലാത്തതാണ്. ഈ പ്രപഞ്ചത്തില് ഈ പറഞ്ഞ ആരുമില്ല. ഈ പ്രപഞ്ചത്തിൽ പറഞ്ഞാൽ അത് കാര്യം, കാരണം, നിയന്താവോ ഇതിനുള്ള യാതൊരു കാര്യങ്ങളും അവിടെ ഇല്ല, ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നാണ് ആര് പറയുന്നത്, ഈ ആസുര സ്വഭാവികള് പറയുന്നത്. ഈശ്വരൻ ഒരു പ്രത്യേക ഉദ്ദേശത്തോട് ഇതൊന്നും സൃഷ്ടിച്ചതല്ല എന്നും അവർ കരുതുന്നത് അങ്ങനെയാണ് കരുതുന്നത്. പ്രപഞ്ചം തന്നെ ഉണ്ടായി, അതിന്റെ ഉത്ഭവത്തിന് പിറകിൽ ഒരു ഈശ്വരൻ ഉണ്ടെന്ന് വിശ്വസിക്കാനും അതിന്റെ ഒരു കാരണം കണ്ടുപിടിക്കാനും ആർക്ക് തയ്യാറല്ല, അവർ തയ്യാറല്ല എന്ന് മാത്രമല്ല അവരത് മനസ്സിലാക്കാനും ചെയ്യുന്നില്ല. അത് പരമാത്മാവിനെ അവരൊരിക്കലും അംഗീകരിക്കുന്നില്ല. ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അവരൊരിക്കലും അംഗീകരിക്കാനായിട്ട് പോലും അവർ തയ്യാറല്ല. ഭഗവത്ഗീതയിലെ വചനങ്ങളെ അവർ വിശ്വസിക്കുന്നില്ല. മയത്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചര ചരാചരം എന്ന് പറഞ്ഞതിലെ ഭൗതിക ലോകമെല്ലാം എന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന ഭഗവാന്റെ വചനങ്ങളെ, ഭഗവത്ഗീതയിലെ വചനങ്ങളെ അവര് വിശ്വസിക്കുന്നില്ല. അവർക്ക് ഈ പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് എന്തുണ്ടാക്കുന്നത്, നിയമങ്ങൾ പറയുന്നത്. അവരുടെ ഇഷ്ടത്തിന് തന്നെ പ്രവർത്തിക്കുന്നവരായിരിക്കും എന്ന്. അപ്പൊ ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്നാണ് ആര് പറയുന്നത്, ഇവർ പറയുന്നത്. പിന്നെ ഇവിടെ ഒരു ഈശ്വരൻ ഉണ്ടെന്നും ഇതൊരു പ്രപഞ്ചം, ഇതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണെന്നൊന്നും
ആര് പറയുന്നു വിശ്വസിക്കുന്നില്ല? ഈ ആസുര സ്വഭാവികൾ വിശ്വസിക്കുന്നില്ല. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോൽപ ബുദ്ധയ പ്രഭാവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നിഗമനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇവരെന്താ പറഞ്ഞത്? ഭഗവാൻ ഇല്ല, ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചത് ഒരു ഭഗവാന്റെ ഒരു ശക്തിയാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല, ഇതൊക്കെ തന്നെ ഉണ്ടായതാണെന്ന് അവർ വിശ്വസിക്കുകയാണല്ലോ. അപ്പൊ ഇങ്ങനത്തെ നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും പിന്നെന്താണ് അസുരന്മാരുമായ ഈ അല്പബുദ്ധികള്, അജ്ഞാനികളാണ് ഇവര് അല്ലെ. ഈ അജ്ഞാനികള് ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ സന്തോഷത്തിനും ഇവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്കും വേണ്ടിയിട്ട് ഇവർക്ക് എന്താണോ ചെയ്യാനായിട്ട് എളുപ്പത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ കണ്ടുപിടിക്കുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടു പോകുകയൊക്കെ ചെയ്യുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവികള്. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനെന്തൊക്കെയാണ് അവർക്ക് ചെയ്യാനുള്ളത്, അതിനു വേണ്ട എല്ലാ കണ്ടുപിടിക്കാനായിട്ട് അവര് സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ധാരണ എന്താണ്? ഇതൊക്കെ ഈ മനുഷ്യ സംസ്കാരത്തെ, മാനവ സംസ്കാരത്തെ പുരോഗതിയിലേക്ക് നയിക്കുമെന്നാണ് ഇവരുടെ ഒരു ധാരണ. അവര് പക്ഷെ അത് അധോഗതിയിലേക്കാണ് നയിക്കുന്നു എന്നുള്ളത് ആര് ചിന്തിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവികൾ ചിന്തിക്കില്ല. അവർ എങ്ങനെയാണ്? ബുദ്ധിഹീനരുമാണ്, ബോധശൂന്യരുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്താഗതികളും എങ്ങനെയായിരിക്കും? അതേപോലെ തന്നെ ആയിരിക്കും. ഒടുവിൽ അവര് ചിലപ്പോ സർവ്വസംഹാരികളായിട്ടുള്ള പല സംഭവങ്ങൾ കണ്ടുപിടിച്ച് നമ്മളെ ലോകത്തിന് നാശകരമായിട്ടുള്ള ക്രിയകളിൽ ഏർപ്പെട്ടു പോകാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ ഈ ആസുര സ്വഭാവികള് അങ്ങനത്തെ വരാണ്. ഇപ്പൊ ഇക്കൂട്ടര് നമുക്ക് ലോകവൈരികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവരെ പറയാനായിട്ട് സാധിക്കും. അത് അവരുടെ സ്വഭാവം അങ്ങനെയായിരിക്കും എന്നാ പറയുന്നത്. കാമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമ ധാന്യതഃ മോഹാത് ഗൃഹീത സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ട് പിന്നെ ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ട് വ്യാമോഹിതരുമായ ആസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ ആസുര സ്വഭാവികൾ എന്താണ്? അവരുടെ മനോഭാവത്തെ കുറിച്ചാണ് നമ്മളോട് പറയുന്നതില്ലേ. അപ്പൊ അവര് എപ്പോഴും എങ്ങനെയാണ്? അവരുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും പൂർത്തിയാക്കാനായിട്ട് അവർക്ക് പറ്റണമെന്നില്ല. കാരണം അവരെ ആഗ്രഹങ്ങൾ അങ്ങനെയുള്ളതായിരിക്കും. അവർക്ക് ഇങ്ങനെ ആഗ്രഹങ്ങൾ ഒന്നിനും ഒരു സംതൃപ്തി ഉണ്ടാവണമെന്നില്ല. അവർക്ക് ഒരു കിട്ടുന്ന ഒരു കാര്യത്തിൽ അവർക്ക് സന്തോഷം ഉണ്ടാവണമെന്നില്ല, സംതൃപ്തി ഉണ്ടാവണമെന്നില്ല. അപ്പൊ അവരുടെ ആഗ്രഹങ്ങളും എന്താണ്? ഒരിക്കലും പൂർണ്ണമാകില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടി നമുക്ക് സംതൃപ്തി ഉണ്ടെങ്കിലല്ലേ നമുക്ക് അടുത്ത ഒരു ആഗ്രഹം എന്ന് പറയുള്ളൂ. പക്ഷെ ഏതൊരു ആഗ്രഹവും നടന്നാൽ തന്നെ അതിനവർക്ക് എന്തുണ്ടാവണമെന്നില്ല, അതില് 100% സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടണമെന്നില്ല, സംതൃപ്തി അവർക്ക് ഉണ്ടാവണമെന്നില്ല. അവരുടെ ആഗ്രഹങ്ങൾ അപ്പൊ അവരുടെ സുഖഭോഗങ്ങൾക്കായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതല്ലെങ്കിൽ അടുത്തത് അത് എങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നതാണ് ആരുടെ സ്വഭാവം? ഇവരുടെ ഈ ആസുരികന്മാരുടെ മനോഭാവം അങ്ങനെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് പിന്നെ അവർ അജ്ഞാനികളാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അജ്ഞാനികളായത് കൊണ്ട് തന്നെ അവർക്ക് തെറ്റായ വഴിക്കാണ് പോകുന്നെന്നുള്ളൊരു ബോധം ആർക്ക് ഉണ്ടാവണമെന്നില്ല, അവർക്ക് ഉണ്ടാവണമെന്നില്ല. അവര് നശ്വരമായിട്ടുള്ള ഈശ്വരൻ അവരുടേതായ രീതിയിലൊരു ഈശ്വരനെ അവർ സൃഷ്ടിക്കുകയാണ്. അവരുടേതായ രീതിയിലൊരു ചട്ടക്കൂട് ഉണ്ടാക്കി ആയ രീതിയിൽ അവർ ഈശ്വരനെ സൃഷ്ടിച്ച് അവര് ആ ഈശ്വരന് വേണ്ടിയിട്ട് കീർത്തനങ്ങളൊക്കെ ജപിച്ച് അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നവരായിരിക്കും ആര്? ഇത്തരത്തിലുള്ള ആളുകൾ. അവര് ധനസമ്പാദത്തിലും ലൈംഗിക സ്വാതന്ത്ര്യത്തിലൊക്കെയാണ് കൂടുതൽ ആകൃഷ്ടരായിക്കൊണ്ട് അതേ രീതിയിൽ തന്നെ അവർ പ്രവർത്തിച്ചു പോകുകയാണ് ചെയ്യുന്നത്. പിന്നെ മദ്യം, ചൂതുകളി, മാംസഭോജനം തുടങ്ങിയ ആസുര പ്രകൃതരെ ആകർഷിക്കുന്ന എല്ലാ പ്രവൃത്തികളും ആര് ചെയ്യുന്നുണ്ടാവും? ഇവര് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇവര് അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി ആസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടരായി വൃത്തിഹീനമായിട്ടുള്ള ഈ പ്രവർത്തികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും ആര്? ഈ ആസുര സ്വഭാവികൾ എന്ന് പറയുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് അജ്ഞാനമാണ് മെയിൻ ആയിട്ട് അവരുടെ പ്രശ്നം തന്നെ വരുന്നത്. കാരണം അജ്ഞാനം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ദമ്പം, ഓരോന്നിലും ആഗ്രഹം
ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹത്തിന്റെ ബേസിലാണ് അവർക്ക് എന്ത് വരുന്നത്, ഈ പറഞ്ഞ പോലെ ക്രോധം വരുന്നത്, ദമ്പം, ദുരാഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായിട്ട് ഈ ക്ഷണികമായ കാര്യങ്ങളിൽ ആകൃഷ്ടമായിട്ട് പ്രവൃത്തികളൊക്കെ ചെയ്തു പോകുന്നത്. അത് ചെയ്യേണ്ടതല്ല എന്ന് അവർക്ക് അറിഞ്ഞാൽ അവർ ചെയ്യണമെന്നില്ല, ചെയ്യാതിരിക്കാം. പക്ഷെ അവരെന്താണ്, അത് അറിയാൻ അവർ ശ്രമിക്കുന്നില്ല, അവർക്കത് ആഗ്രഹമില്ല അറിയണമെന്ന്. അപ്പൊ ഇവിടെ ദക്ഷ പ്രജാപതി, മഹാരാജ ദക്ഷ പ്രജാപതിനെയാണ് നമ്മളിവിടെ കാണുന്നത് അല്ലെ. ദക്ഷ പ്രജാപതി ആരാണ്? ബ്രഹ്മാവിന്റെ പുത്രനാണ് ദക്ഷ പ്രജാപതി. അതേപോലെ തന്നെ സതീദേവിയുടെ അച്ഛനാണ്. പിന്നെ ആരാണ്? മഹാദേവന്റെ ഭാര്യ. സതീദേവി മഹാദേവന്റെ ഭാര്യയാണ് അല്ലെ, സതീദേവിയുടെ അച്ഛൻ. അപ്പൊ മഹാദേവന്റെ ഫാദർ ഇല്ല, അമ്മായിച്ചനാണ് ആര്? ഈ ദക്ഷ പ്രജാപതി. ദക്ഷ പ്രജാപതി വളരെ അഹങ്കാരിയായിരുന്നു. ദക്ഷ പ്രജാപതി എന്തുകൊണ്ടാണ്? ബ്രഹ്മാവിന്റെ പുത്രനായതുകൊണ്ട് തന്നെ ആ ബ്രഹ്മാവ് പല ഉയർന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഉന്നതമായിട്ടുള്ള പല പ്രവർത്തികളും ആരേൽപ്പിച്ചിട്ടുണ്ട്? ഈ ദക്ഷ പ്രജാപതിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മനുഷ്യന്റെ സൃഷ്ടിയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് ആരായിരുന്നു? പ്രജാപതിയാണ് ഏൽപ്പിച്ചിരുന്നത്, ദക്ഷ പ്രജാപതിയാണ്. അപ്പൊ ബ്രഹ്മാവ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ട വ്യക്തി ആരാണെന്നാണ് ആര് ചിന്തിച്ചിരുന്നത്? പ്രജാപതി ചിന്തിച്ചിരുന്നത് എന്നെയാണ്. ദക്ഷ പ്രജാപതി ചിന്തിച്ച് എന്നെയാണ് എല്ലാവരും ആദരിക്കേണ്ടെന്നുള്ളൊരു അഹംഭാവവും അഹങ്കാരമൊക്കെ ആരിലുണ്ടായിരുന്നു? ഈ പ്രജാപതി, ദക്ഷ പ്രജാപതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു യജ്ഞം നടക്കുന്ന സമയത്ത്, യജ്ഞം നടക്കുമ്പോ എല്ലാവരും യജ്ഞത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ആണ് ആര് വരുന്നത്? ദക്ഷ പ്രജാപതി അവിടെ വരുന്നത്. അപ്പൊ ആ ദക്ഷ പ്രജാപതിനെ കണ്ടപ്പോ സ്വാഭാവികമായിട്ടും എല്ലാവരും എണീറ്റ് നിന്ന് വണങ്ങി. പക്ഷെ പരമശിവനും ബ്രഹ്മാവും എണീറ്റില്ല. അപ്പൊ അത് കണ്ടപ്പോ ആർക്ക് ദേഷ്യം വന്നു? ദക്ഷ പ്രജാപതിക്ക് ദേഷ്യം വന്നു. കാരണം പക്ഷെ ബ്രഹ്മാവ് സ്വന്തം പിതാവായതുകൊണ്ട് അത് പ്രോബ്ലം ഇല്ല. പക്ഷെ ശിവനെ എണീക്കാതെ കണ്ടപ്പോ, പരമശിവനെ എണീക്കാത്തത് ഇഷ്ടായില്ല. ഒന്നില്ലെങ്കിൽ മകളുടെ ഭർത്താവാണ്, അപ്പൊ ആ ഒരു റെസ്പെക്ട് ആര് കാണിക്കണമായിരുന്നു? ഇവിടെ ശിവൻ കാണിക്കണമായിരുന്നു എന്നാണ് ആര് ചിന്തിക്കുന്നത്? ദക്ഷ പ്രജാപതി കാണിക്കുന്നത്. പിന്നെ അഹങ്കാരം കൊണ്ട് കണ്ണ് കാണാത്തൊരു അവസ്ഥയാണല്ലോ അദ്ദേഹത്തിന്റെ. അങ്ങനെ അത് ഇഷ്ടായില്ല. അങ്ങനെ എന്താണ് സംഭവം? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് ആര് ചെയ്യണത്? ദക്ഷ പ്രജാപതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് അത് ഇഷ്ടമായില്ല. പക്ഷെ ശിവൻ സത്യത്തിൽ എന്താണ്? ഭഗവാനെ വിഷ്ണുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ വൈഷ്ണവനാണ് ആര്? ശിവൻ. ശിവൻ എപ്പോഴും ആര് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ, വിഷ്ണുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ശിവൻ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല, ശിവൻ എണീറ്റിട്ടില്ല. അപ്പൊ ഇത് ഇദ്ദേഹത്തിന് ഇഷ്ടായില്ല. അതുകൊണ്ട് തന്നെ ശിവനെ ശകാരിച്ചുകൊണ്ട് എന്താണ് ചെയ്യണത്? അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ശിവനാണെങ്കിൽ ഒന്നും മിണ്ടാത്ത, കാരണം ഭക്തന്മാർക്കുള്ള ഒരു പ്രത്യേകത എന്താണ്? ഭക്തന്മാരൊരിക്കലും മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അതിന് പ്രകോപിതരാകുന്നില്ല അവരല്ലേ. ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അത് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു യാഗം നടക്കാണ്. ദക്ഷൻ ഒരു യാഗം സംഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദേവന്മാരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു യാഗം നടത്തിയപ്പോ, മനുഷ്യന്റെ കുലങ്ങൾ നല്ല രീതിയിൽ വരാൻ വേണ്ടി യാഗം നടത്തിയപ്പോ ദക്ഷൻ എല്ലാവരെയും ക്ഷണിച്ചു. പക്ഷെ ആരെ മാത്രം ക്ഷണിച്ചില്ല? ശിവനെ മാത്രം ക്ഷണിച്ചില്ല. സ്വന്തം മകളാണ്, മകളുടെ ഭർത്താവാണ്. പക്ഷെ ദക്ഷൻ എന്ത് ചെയ്തില്ല? ഇവരെ മാത്രം ഒഴിവാക്കിക്കൊണ്ടാണ് ഇത് നടത്തുന്നത്. അപ്പൊ സതീദേവി കൈലാസത്തില് ഇങ്ങനെ നോക്കിയപ്പോ എല്ലാവരും വളരെ സന്തോഷത്തില് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങി സ്വന്തം സഹോദരിമാരും എല്ലാവരും ഇങ്ങനെ പോണത് കണ്ടപ്പോ സതീദേവിക്ക് അറിയുന്നില്ല എന്താന്നല്ലേ. അപ്പൊ ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, അച്ഛൻ ഇങ്ങനെ ഒരു യാഗം നടത്തിയിട്ടുണ്ട്, ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോകാണെന്ന്. അപ്പോഴാണ് സതീദേവിക്ക് മനസ്സിലാവുന്നത് ഇത്. അപ്പൊ സതീദേവി ശിവനോട് പറയണം. അപ്പൊ സതീദേവി ആരാണ്? സതീദേവി പാർവതി ദേവിയുടെ അവതാരമാണല്ലേ. പക്ഷെ സതീദേവി ആ സമയത്ത് എന്താണ് നമ്മളെ സാധാരണ ഒരു സ്ത്രീ ആയിട്ടാണ്. അപ്പൊ സതീദേവിക്കൊന്നും അറിയാനുള്ളൊരു അത് അറിയുന്നില്ല സതീദേവി. അപ്പൊ സതീദേവി എന്താ പറയണ? ശിവനോട് പറയാണ്, അവര് വിളിച്ചില്ലെങ്കിലും നമുക്ക് പോണം, അച്ഛനല്ലേ, നമ്മളുടെ കുടുംബമല്ലേ. അപ്പൊ ശിവൻ പറയുന്നുണ്ട്, പോകണ്ട, നമുക്ക് പല ദോഷങ്ങൾ ഉണ്ടാവാം, മരണം വരെ സംഭവിക്കാം, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, അതുകൊണ്ട് പോകണ്ടെന്ന് ആര് പറയണം? ശിവൻ പറയാണ്. പക്ഷെ അത് അനുസരിക്കാതെ സതീദേവിക്ക് പോകണമെന്ന് വാശി പിടിക്കാണ്. സതീദേവിയുടെ മനസ്സിൽ വിചാരിക്കുന്ന എന്താണ്? ദക്ഷന് ഈ തെറ്റ് മനസ്സിലാക്കാം, കാരണം ശിവനെ വിളിക്കാത്തത് കൊണ്ടാണല്ലോ. അപ്പൊ ശിവൻ ആരാണെന്നുള്ളൊരു സത്യം അത് മനസ്സിലാക്കി കൊടുക്കണം. ആർക്ക്? ദക്ഷന് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് ആര് വിചാരിച്ചത്? സതി വിചാരിക്കുന്നത്. അങ്ങനെ സതീദേവി പോകാണ് ശിവഗണങ്ങളൊക്കെ കൂട്ടി. സതീദേവി ശിവൻ വരുന്നില്ല, സതീദേവി പോകണം. അവിടെ ചെന്നപ്പോഴോ അച്ഛൻ സതീദേവിയെ മൈൻഡ് ചെയ്ത് പോലില്ല, നോക്കിയ പോലില്ല. അത് മാത്രല്ല, അവിടെ ചെന്ന് കണ്ടപ്പോ എല്ലാവരും ഉണ്ട്, ആര് മാത്രം ഇല്ല? പരമശിവൻ, ഭഗവാൻ എല്ലാവരും ഉണ്ട്, പരമശിവൻ മാത്രം ആ യാഗത്തിലില്ല. അപ്പൊ സതീദേവിക്ക് വിഷമവും ദേഷ്യവും ഒക്കെ കൂടി വന്നു. അങ്ങനെ പിന്നെ നോക്കിയപ്പോഴോ യജ്ഞശിഷ്ടം, എല്ലാവർക്കും യജ്ഞശിഷ്ടം വെച്ചിട്ടുണ്ട്, ശിവന് മാത്രം വെച്ചിട്ടില്ല. അതുകൂടി കണ്ടപ്പോ സതീദേവിക്ക് സഹിക്കാൻ സാധിച്ചില്ല. സതീദേവി
ദക്ഷ പ്രജാപതിയോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ശിവൻ ആരാണ് എന്താന്നൊക്കെ അങ്ങനെ സംസാരിച്ച് സതീദേവിയെ ശിവൻ എപ്പോഴും എങ്ങനെ ദാക്ഷായണി എന്നാ വിളിക്കുന്നത്. ദക്ഷന്റെ പുത്രി ആയതുകൊണ്ട് ദാക്ഷായണി എന്നാ വിളിക്കുക. ഇനി ആ ഒരു വിളി കേൾക്കാനായിട്ട് ആഗ്രഹമില്ല. കാരണം ദക്ഷന്റെ പുത്രിയായിട്ടുള്ളതില് സതി എന്താ പറയുന്നത്, സതിക്ക് അപമാനം തോന്നാണ് ചെയ്യുന്നത്. അത്രയും സഹിക്കാൻ പറ്റാതെ സ്വയം അഗ്നി കുണ്ട ഉണ്ടാക്കിയിട്ട് അതില് ആത്മഹൂതി ചെയ്യാണ് ചെയ്യണത് ആര്, സതീദേവി. ഇത് അറിഞ്ഞ ശിവൻ ഇത് അറിഞ്ഞ് ശിവന് വരാണ്. ശിവന്റെ ജടയിൽ നിന്നാണ് ആര് വരുന്നത്, പിന്നെ വീരഭദ്രൻ വന്നിട്ട് ആ യജ്ഞം മുഴുവനും അലങ്കോലമാക്കി അവിടെ മുഴുവനും നശിപ്പിച്ച് എല്ലാവരോടും ഇത് തീർക്കാണ് ചെയ്യുന്നത് ശിവൻ. അപ്പോഴേക്കും ആരിടപെടാണ്, മറ്റു ദേവന്മാര് വിഷ്ണു ബ്രഹ്മാവും എല്ലാവരും ഇടപെട്ട് ശിവന്റെ ആ കോപത്തെ ശമിപ്പിച്ച് ആ സതീദേവിയുടെ ശരീരത്തിനെ 51 എത്രയോ പാർട്ടുകളാക്കാണ് ചെയ്യുന്നത്. സുദർശന ചക്രം കൊണ്ട് എത്രയോ പാർട്ടുകളാക്കിയിട്ട് അതാണ് നമ്മൾ ഈ പറഞ്ഞ ശക്തിപീഠങ്ങളായിട്ട് പല പല സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അത് നമ്മളെ കാമയ്ക്കയിലും പിന്നെ എന്താണ് ഓരോ ക്ഷേത്രങ്ങൾ നമ്മൾ കേട്ടില്ലേ, മൂകാംബി, അങ്ങനെ അതൊക്കെ ഈ ശക്തിപീഠങ്ങളാണ്. ഈ സതീദേവിയുടെ ഈ ശരീരത്തിനെ പീസുകളാക്കിയിട്ട് അതാണ് ഓരോ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ എന്താ പറയണത്, ദേവന്മാര് ഇടപെട്ടിട്ട് ഈ ശിവന്റെ ഒരു കോപത്തെ ശമിപ്പിച്ച് ദക്ഷനെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ദക്ഷന് മനസ്സിലാവാണല്ലേ താൻ ചെയ്ത തെറ്റിന്റെ ഒരു ഫലം. കാരണം ദക്ഷൻ അത്രയും അഹങ്കാരി ആയതുകൊണ്ടാണ് ഈ എന്തൊക്കെ രീതിയിലുള്ള നാശങ്ങളാണ് അവിടെ സംഭവിച്ചത്. ദക്ഷൻ സ്വന്തം മകളുടെ ജീവൻ പോയി, ആ യാഗം അലങ്കോലപ്പെട്ടു, അവിടെ പല രീതിയിലുള്ള പ്രോബ്ലംസ് അവിടെ ഉണ്ടായി. ഇതൊക്കെ എന്തുകൊണ്ടാണ്, അഹങ്കാരം കൊണ്ട്, ആസുരിക സ്വഭാവം കൊണ്ട്, അതായത് കണ്ണ് കാണാത്തൊരു അവസ്ഥയിൽ വന്നത് കൊണ്ടാണ്. എല്ലാവർക്കും അതുകൊണ്ട് എന്താ ഉണ്ടാവണം, അവിടെ ദോഷമാണ്, നാശമാണ് ഉണ്ടായത് അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാവരും പറഞ്ഞ് ഇടപെട്ട് ദക്ഷനെ പക്ഷെ അപ്പോഴേക്കും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ദക്ഷന്റെ തല ദക്ഷനെ കൊന്നിട്ടുണ്ടായിരുന്നു അല്ലെ. വീരഭദ്രൻ ദക്ഷനെ വധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇടപെട്ട് പിന്നെന്താണ് ചെയ്യുന്നത്, ശിവൻ മാപ്പ് കൊടുക്കാണ്. ദക്ഷന് പിന്നെ ഒരു ആടിന്റെ തല വെച്ച് കൊടുക്കാണ് ചെയ്യണത്. പിന്നെ അതിനുശേഷം ദക്ഷൻ ഭഗവാനെ വാഴ്ത്തുകയൊക്കെ ചെയ്യാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും പിന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത്. ഹരിദ്വാറിലാണ് ഈ ഒരു സംഭവത്തില്, അവിടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ. അങ്ങനെ അവിടെ നടക്കണം. അങ്ങനെ സ്വന്തം ജീവൻ പോയി, ഇതൊക്കെ സംഭവിച്ച് ബുദ്ധിമുട്ട്. ഇതൊക്കെയാണ് ആസുരികമായിട്ടുള്ള ഒരു വ്യക്തി, ആസുരിക സ്വഭാവം ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ. സ്വന്തം ജീവൻ പോയി, മകളുടെ ജീവൻ പോയി, ആ യജ്ഞം മുഴുവൻ അലങ്കോലപ്പെട്ട്, അങ്ങനെ എല്ലാ തരത്തിലും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക. ഇതൊക്കെയാണ് ആരുടെ സ്വഭാവങ്ങൾ പറയുന്നത്. അപ്പൊ ആസുരികമായിട്ടുള്ള രീതിയിൽ ഉണ്ടാവുന്ന ഒരു സ്വഭാവങ്ങൾ, ഇത് അഹങ്കാരം കൂടിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ഇപ്പൊ ഈ കണ്ടത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്, ശ്ലോകം ഇല്ല, വിവർത്തനം മാത്രം. ഇന്ത്യ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. നമ്മളെ ഇന്ദ്രിയമായിട്ടുള്ള സന്ദർപ്പണം മാത്രമാണ് നമ്മളുടെ മാനുഷികമായിട്ടുള്ള ഒരു സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നാണ് അവർ കരുതുന്നത്. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളാണ് നമ്മളെ ജീവിതത്തിന്റെ ഉദ്ദേശം. ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ് ആരുടെ വിചാരം, ഈ അസുര സ്വഭാവികളെ വിചാരം. നമ്മൾ ജീവിക്കുന്നത് മുഴുവൻ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ മരണം വരെ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കും. നമുക്ക് മരിക്കുന്ന സമയം വരെ നമ്മൾ എന്താണ്, ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് സുഖങ്ങൾ ഉണ്ടാക്കേണ്ടത് അതിന്റെ പിന്നാലെ നമ്മൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമ്മൾ ഓരോന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നൊന്നും ആർക്കും ചിന്തിക്കുന്നില്ല. ഈ ആസുരിക സ്വഭാവികള് ചിന്തിക്കുന്നില്ല. അവര് എന്താ പറയണത്, അവർക്ക് വേണ്ടിയിട്ട് അവര് അടുത്തടുത്ത പ്ലാനുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവര് അടുത്ത പ്ലാൻ എന്താണോ, അടുത്ത പരിപാടി നമ്മൾ എന്താ ചെയ്യണത്, അതിങ്ങനെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് തോന്നുന്നില്ല നമുക്ക് മരണം സംഭവിക്കാമെന്നോ അങ്ങനെയൊക്കെ ഒരു സംഭവം അവരതൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പൊ മരണം അടുത്താൽ തന്നെ അവരെന്താ വിചാരിക്കുന്നത്, കുറച്ചും കൂടി നീട്ടിക്കിട്ടാനായിട്ട് വല്ല ചാൻസ് ഉണ്ടോ, അങ്ങനെയൊക്കെയാണ് ആരാലോചിക്കുന്നത്, ആസുരിക സ്വഭാവികള് ചിന്തിക്കുന്നത്. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചല്ലാതെ ഇതൊന്നും നടക്കുന്നില്ല എന്നൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. ഇവര് ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കില്ല. എല്ലാം പ്രകൃതി നിയമമാണ് അല്ലെ. എന്താണോ നമുക്ക് വെച്ചിരിക്കുന്നത് ഇതിലൊരു ശ്വാസം പോലും നമുക്ക് കൂടുതൽ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല.
അവരൊരിക്കലും എന്താണ് ചെയ്യുന്നില്ല, അവര് ഒരിക്കലും ഭഗവാനിലോ ജീവാത്മാവിലോ ഒന്നും അവർ വിശ്വസിക്കുന്നവരല്ല. നമുക്കറിയാം ഭഗവാൻ എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവർത്തികളും ഈ ജന്മത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളൊക്കെ ആർക്കറിയാൻ സാധിക്കുന്നുണ്ട്? ഭഗവാൻ അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഈ അസുരിക സ്വഭാവത്തിലുള്ളവരൊന്നും മനസ്സിലാക്കുന്നില്ല. കാരണം ഭഗവാനെ കുറിച്ച് വിശ്വസിക്കുന്നില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവര് എല്ലാ പ്രവർത്തികളും അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു എക്സാമ്പിൾ പറയുണ്ടായിരുന്നു, ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളെ കുറിച്ചിട്ട് അല്ലെ. ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവും. ആ ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? ആ വൃക്ഷത്തിന്റെ കയ്പും മധുരമുള്ള ഫലങ്ങളൊക്കെ എടുത്ത് കഴിച്ച് ഒച്ചമ്പൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരമാത്മാവോ അത് നിശബ്ദമായിട്ട് ആ ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികൾക്ക് സാക്ഷിയായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചാണ് അടുത്ത ജന്മം അവർക്ക് കിട്ടുന്നത്. അതിന് സാക്ഷി ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കുക. ഇവിടെ കംസനാണ് നമ്മൾ കാണുന്നത്. കംസൻ ആരാണ്? കംസൻ ദേവകിയുടെ സഹോദരനാണ്. ദേവകിയെ അത്രയും സ്നേഹത്തിൽ കൊണ്ട് നടന്നിരുന്നൊരു സഹോദരനായിരുന്നു കംസൻ. പക്ഷെ ഒരു അശരീരി കേട്ടു. എന്താണ്? എട്ടാമത്തെ പുത്രൻ ദേവകിയെ വസുദേവരുടെ കൂടെ ഭർത്താവിന്റെ ഗൃഹത്തിലോട്ട് കൊണ്ടാക്കാണ് കംസൻ. ആ പോകുന്ന വഴിയിൽ വെച്ചൊരു അശരീരി വരാണ് കംസനെ ഈ എട്ടാമത്തെ പുത്രൻ, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുന്നു. അത് കേട്ട ഉടനെ കംസന്റെ സ്വഭാവം എന്തായി മാറി? ആ സഹോദരിയോടുണ്ടായിരുന്ന സ്നേഹം മാറി പെട്ടെന്ന് തന്നെ സഹോദരിയുടെ മുടി പിടിച്ചിട്ട് സഹോദരനെ വധിക്കാനാണ് നോക്കുന്നത്. ഇതാണ് ആസുരിക സ്വഭാവം. പെട്ടെന്നാണ് അവർക്ക് എന്തുണ്ടാവണത്? ചേഞ്ച് ഉണ്ടാവുന്നത്. അതായത് അവരുടെ സുഖങ്ങൾ മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരാണ്. അതാണ് ഈ ആസുരിക സ്വഭാവത്തിന്റെ പ്രത്യേകത. ആസുര സ്വഭാവികൾ എങ്ങനെയാ വിചാരിക്കുന്നത്? ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്ര അധികം എനിക്ക് ഇപ്പോഴും ധനമുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. എന്നാൽ എന്റെ ശത്രു, അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും, എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഈ ആസുര സ്വഭാവികളുടെ വിചാരമാണ് ഈ പറയുന്നത് അല്ലെ. ആസുര സ്വഭാവികള് എപ്പോഴും അവരെ കുറിച്ച് മാത്രം ചിന്തിക്കും. ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്താ ചിന്തിക്കുന്നത് മനസ്സിലാകുന്നത്? അവരെ കുറിച്ച് മാത്രം, അവർക്ക് ധനം വേണ്ട കാര്യങ്ങളെ കുറിച്ചും, അവർക്ക് പിന്നെ അവര് എങ്ങനെയാണോ അവരെ ശത്രുക്കളെ കുറിച്ചും, അവരെങ്ങനെ എന്താ പറയാ തോൽപ്പിക്കണം, അങ്ങനത്തെ കാര്യങ്ങളും, പിന്നെ സുഖിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും, സമ്പത്ത് ഉണ്ടാവാനുള്ള കാര്യങ്ങളും, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചു പോകുന്നവരാണ് ആര്? ഈ ആസുര സ്വഭാവികൾ. അവര് അജ്ഞാനം കൊണ്ട് മോഹിതരാവരാണ്. അവര് പൊതുവെ എങ്ങനെയാണ്? അജ്ഞാനികളാണ്. അജ്ഞാനമാണ് അവരുടെ മെയിൻ ആയിട്ടുള്ളൊരു ലക്ഷണം പറഞ്ഞ. അവര് അജ്ഞാനികളായിരിക്കും ഈ ആസുര സ്വഭാവത്തിലുള്ളവര്. അതുകൊണ്ട് അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വാഴുന്നു. അപ്പൊ ഇവര് എങ്ങനെയാണ് പറയണത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് അവര് ആകാംക്ഷകളിൽ വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ ആസക്തരായിക്കൊണ്ട് അവരെപ്പോഴും എവിടെ വാഴുണ്ടാവുക? നരകത്തിലായിരിക്കും ഇവർ വാഴുന്നത്. ഇവരെപ്പോഴും നരകത്തിലായിരിക്കും വാഴുന്നത്. കാരണം ഈ സ്വഭാവത്തിലുള്ളവര്, ആസുരിക സ്വഭാവത്തിലുള്ളവര് ധനം ആർജിക്കാനുള്ള ഒരു ആഗ്രഹത്തിന് യാതൊരു അതിരും ഉണ്ടാവുന്നില്ല. അവർക്ക് എത്രയും ധനം കിട്ടണം, അതിനു വേണ്ടിയിട്ട് എത്ര പ്രവൃത്തി ചെയ്യാനും അവർക്ക് യാതൊരു മടിയും ഉണ്ടാകുന്നില്ല. പിന്നെ അതിനൊരു അവസാനം ഉണ്ടാകുന്നില്ല. അവര് നന്നായിട്ട് കുറെ ധനം ഉണ്ടാക്കണം, കുറെ നാള് ജീവിക്കണം എന്നൊക്കെ. അതുകൊണ്ടാണ് ഇപ്പൊ കംസൻ, നമ്മൾ പറഞ്ഞു ദേവകിയെ വധിക്കാൻ എന്താ കൊണ്ടുപോയത്? ദേവകിയെ വധിച്ചു കഴിഞ്ഞാൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കില്ല അല്ലെ. കംസന്റെ ആഗ്രഹം എന്താണ്? കുറെ നാൾ ഇങ്ങനെ രാജാവായിട്ട് സുഖമായിട്ട് ജീവിക്കണം. പക്ഷെ അതിന് തടസ്സം ആരാണ്? അപ്പൊ ദേവകിയാണ്. ദേവകിനെ വധിച്ചു കഴിഞ്ഞാൽ പുത്രന്റെ പ്രോബ്ലം വരുന്നില്ലല്ലോ. അങ്ങനത്തെ അജ്ഞാന പ്രവർത്തികളാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികള് ചിന്തിക്കുന്നത് തന്നെ. ധനം കൂടുതൽ ഉണ്ടാക്കാനുള്ള വഴികളൊക്കെ അവർ ആലോചിച്ചുകൊണ്ടിരിക്കും.
അതിനു വേണ്ടിയിട്ട് എന്ത് അധാർമിക പ്രവൃത്തി ചെയ്യാനും ആർക്ക് യാതൊരു മടി ഉണ്ടാവുന്നില്ല, ഇവർക്കൊരു മടി ഉണ്ടാവുന്നില്ല. നിയമവിരുദ്ധമായിട്ടുള്ള എന്ത് പ്രവർത്തികൾ ചെയ്യാനും അവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ളവരായിരിക്കും ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവര് തന്റെ കഴിവ്, അവരുടെ വിചാരം എന്താണ്? ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ നല്ല പ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ ജന്മത്തില് നല്ല പൈസ ഉണ്ടാവാം, നല്ല സമ്പത്ത്, നല്ല സ്വത്ത്, എന്താ പറയാ, കുടുംബം, നല്ലൊരു വീടൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെ വിചാരം അവര് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവർക്ക് കിട്ടിയെന്നല്ലാതെ അവരുടെ കഴിവിലാണ് അവർ വിശ്വസിക്കുന്നത് അതൊക്കെ. അല്ലാണ്ട് ഭഗവാന്റെ ഒരു ഇച്ഛ പ്രകാരമാണ് അത് കിട്ടിയതെന്നോ താൻ മുൻപ് ചെയ്ത ജന്മത്തിന്റെ സുഹൃതമാണെന്നൊന്നും കർമ്മത്തിന്റെ ഫലമാണെന്നൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. ഈ ആസുര സ്വഭാവികൾക്ക് മനസ്സിലാകുന്നില്ല. അവര് അവരുടേതായ രീതിയിൽ തന്നെയാണ് ഇതൊക്കെ ചിന്തിച്ചു പോകുന്നത്. അവരുടേതായ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കി അതിനനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും ഈ ആസുരിക സ്വഭാവികള് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. ഇവിടെ ശിശുപാലനെയാണ് നമ്മൾ കാണുന്നത്. ശിശുപാലൻ ആരാണ്? ശിശുപാലൻ ഭഗവാന്റെ ബന്ധുവാണ് അല്ലെ. ശിശുപാലന് ജനിച്ചപ്പോ 2 കൈയും 1 കണ്ണും കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോ ശിശുപാലന്റെ എന്താ പറയാ ജാതകമൊക്കെ നോക്കില്ല. അപ്പൊ അങ്ങനത്തെ ചെയ്തപ്പോ ശിശുപാലന്റെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഈ 2 കണ്ണും 2 കൈയും 1 കണ്ണും എല്ലാവരുടെ മടി, ഈ കുട്ടീനെ എല്ലാവരുടെ മടിയിലും വരുന്നവരുടെ മടിയിൽ മുഴുവനും കെടുത്ത. ആരുടെ മടിയിൽ കെടുക്കുമ്പോഴാണോ ഈ 2 കണ്ണും 2 കൈയും 1 കണ്ണും ഇല്ലാതാക്കുന്നത്, അവരുടെ കൊണ്ടായിരിക്കും ഈ ഇവന്റെ അന്ത്യമെന്ന് ആര് പറയാണ്? ഇത് പറഞ്ഞു പറയാണ്. അപ്പൊ ഈ അമ്മ എന്ത് ചെയ്യാണ്? എല്ലാവരും വരുമ്പോഴും എല്ലാവരുടെ മടിയിലും ഈ കുട്ടിയെ കൊണ്ട് കെടുത്തി കൊടുക്കും. അപ്പൊ 2 കൈകളും 1 കണ്ണും പോകുന്നില്ല. അങ്ങനെ ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ മടിയിൽ കൊണ്ട് കെടുത്തുമ്പോ പെട്ടെന്ന് തന്നെ 2 കൈയും 1 കണ്ണും ഇല്ലാതാവാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അമ്മയ്ക്ക് മനസ്സിലാവാണ് തന്റെ മകന്റെ അന്ത്യം ആരെ കൊണ്ടായിരിക്കുന്നു? ഭഗവാനെ കൊണ്ടാണെന്ന്. അപ്പൊ ഭഗവാനോട് പറയാണ്, നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, കാരണം ബന്ധുവാണ് അല്ലെ, ചെയ്യരുതെന്ന് പറയാണ്. പക്ഷെ ഭഗവാൻ പറയും, ശരി ഞാൻ ചെയ്യില്ല, പക്ഷെ 100 തെറ്റ് വരെ, അവന്റെ 100 തെറ്റ് വരെ ഞാൻ പൊറുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്ത് ഈ ഭഗവാനെ പല രീതിയിലും ചീത്ത വിളിക്കാണ് ആര്? ശിശുപാലൻ. അങ്ങനെ 100 തവണ ശ്രമിച്ച് 101ാമത്തെ തവണ വിളിച്ചപ്പോൾ എന്താണ്? ഭഗവാന്റെ സുദർശന ചക്രം വന്നിട്ട് ഈ ശിശുപാലന്റെ കഴുത്ത് അറക്കാണ് ചെയ്യുന്നത്. അപ്പൊ അസുരന്മാരുടെ ഒരു സ്വഭാവമാണ് പറയുന്നത്. കാരണം അവരുടെ സ്ഥലത്തെ കുറിച്ചോ സമയത്തെ കുറിച്ചോ അവർ ചെയ്യുന്നത് എന്താണെന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവരോട് ഭഗവാൻ പറയുന്നുണ്ട്, ഭീഷ്മരൊക്കെ പറയുന്നുണ്ട് ഭഗവാൻ ആരാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇയാൾ അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ തയ്യാറാകുന്നില്ല. അതാണ് ആസുരിക സ്വഭാവം. അവരത് മനസ്സിലാക്കുകയില്ല, മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാനും ആര് തയ്യാറാകില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് തയ്യാറാകുന്നില്ല എന്ന് പറയണം. അടുത്തത്, നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇപ്പൊ ഇവിടെ നിഷേധികളായിട്ടും സ്വയം സംതൃപ്തിക്ക് വേണ്ടിയിട്ടും സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായിട്ട് അഹങ്കാരത്തോടെ അവരെന്ത് ചെയ്യും? ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാണ്ട് തന്നെ പേരിന് ചില യജ്ഞങ്ങൾ ആരനുഷ്ഠിക്കാറുണ്ട്? ഈ പറഞ്ഞ ആസുരിക സ്വഭാവികൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോ ഈ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഈ നിബന്ധനകളോ നിയമങ്ങളോ ഒന്നും അനുസരിക്കാൻ ആര് തയ്യാറാകുണ്ടാവില്ല? ഇവര് തയ്യാറാകുന്നില്ല. ഇവരുടെ ഇഷ്ടത്തിന് പേരിന് വേണ്ടി തന്നെ ചില യജ്ഞങ്ങളൊക്കെ ഇവര് അനുഷ്ഠിക്കും. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള വരങ്ങൾ നേടാനും ദേവന്മാരെയൊക്കെ സംതൃപ്തിപ്പെടുത്താനൊക്കെ ഇവര് ചെയ്യും. അത് ചിലപ്പോ അവർക്ക് നടക്കാൻ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ആര് ഈ ദേവന്മാരെയൊക്കെ പ്രീതിപ്പെടുത്താൻ നോക്കുന്നത്, ഈ ആസുരിക സ്വഭാവികള് പ്രീതിപ്പെടുത്താൻ നോക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സ്വത്ത് കുന്നുകൂട്ടാനായിട്ട് മിഥ്യാഹംഭാവത്തിന്റെ ഫലമായിട്ട് അവരുടെ ഒരു വ്യാമോഹം കൊണ്ടായിരിക്കും അവർ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. അത് അവര് സന്ദർഭം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആചാര്യന്റെ നില വരെ അവർ സ്വീകരിക്കാനായിട്ട് അവർ തയ്യാറായിരിക്കും. ഇപ്പൊ അവര് സ്വയം തന്നെ ദേവന്മാരെ സൃഷ്ടിച്ച് അതിനു വേണ്ടി ആ അവരെ ആരാധിക്കാനൊക്കെ ശ്രമിച്ചു പോകുന്നവരായിരിക്കും ആര്? ഇത്തരത്തിലുള്ള സ്വഭാവികള്. പിന്നെ അവര് എന്താണ് വൈദിക വിധികളൊന്നും അനുസരിക്കാതെ തന്നെ പേരിന് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിച്ച് നമ്മൾ പറഞ്ഞു ഇപ്പൊ ദേവന്മാരൊക്കെ പ്രീതിപ്പെടുത്താനൊക്കെ ചെയ്യും. ഇവിടെ ഭസ്മാസുരനെയാണ് നമ്മൾ കാണുന്നത്. ഭസ്മാസുരൻ എന്താ പറയുക, ശിവനിൽ നിന്ന് വരം നേടാണ് അല്ലെ.
അപ്പൊ വരം നേടിക്കഴിഞ്ഞപ്പോ അത് വരം സത്യമാണെന്ന് അറിയണം. അസുരന്റെ സ്വഭാവമാണ് ആ കാണിക്കുന്നത് അസുരൻ അവിടെ. കാരണം സത്യമാണോ, വിശ്വാസം ഇല്ല. കാരണം നമ്മള് എന്താണ് പറഞ്ഞത്, ഒരാളെ ശിവനെ ധ്യാനിച്ച് ശിവൻ പ്രത്യക്ഷപ്പെട്ട് ശിവൻ വരം കൊടുക്കുമ്പോ അത് സത്യമാണോ, അത് ഉണ്ടോ എന്ന് പോലും ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ആസുരിക സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ്. അല്ലാതെ ഒരാളെ വിശ്വസിക്കുന്നില്ല, ഒരാളോടും എന്താ പറയാ സ്വന്തം കാര്യത്തിന് മാത്രം ചിന്തിക്കാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ മറ്റുള്ളവരോട് എന്ത് ചെയ്യാനും ആർക്ക് യാതൊരു മടി ഉണ്ടാവുന്നില്ല ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക്. ഈ ഭസ്മാസുരൻ ആ വരം സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശിവന്റെ തലയിൽ കൈവച്ച് നോക്കാനാണ് പോണത്. അങ്ങനെ ശിവൻ ഓടി രക്ഷപ്പെടാണ് ചെയ്യണത്. പിന്നെ ലാസ്റ്റ് ഭഗവാൻ വിഷ്ണു വന്നിട്ടാണ് എന്ത് ചെയ്യണത്, ഈ ഭസ്മാസുരനെ കൊണ്ട് എന്താ പറയുക നാടകീയമായ രീതിയിൽ കളികളൊക്കെ നടത്തി സ്വന്തം തലയിൽ കൈവെപ്പിച്ച് ഭസ്മാസുരനെ വധിക്കുകയാണ് ചെയ്യണതിൽ. അപ്പൊ അങ്ങനെ ആരാണ് ഇവരൊക്കെ ഇവരുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് പ്രവർത്തിക്കുന്നത്. ഒരു തരത്തിലും അവരെ ആരെ വിശ്വസിക്കുന്നുമില്ല, മറ്റുള്ളവരെ വിശ്വസിക്കാനും ഇവർ തയ്യാറാകുന്നില്ല. പിന്നെ അസുരന്മാര് വേറെ എന്താണ് അവരുടെ പ്രശ്നം പറയുന്നത്, അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇനി അടുത്ത പ്രോബ്ലം എന്താണ്, ഇവരെ മിഥ്യാഹങ്കാരം കൊണ്ടും ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായിക്കൊണ്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്നുകൊണ്ട് അവരെന്ത് ചെയ്യാണ്, ധർമ്മത്തെ തന്നെ പഴിക്കുകയാണ് ചെയ്യുന്നത്. ധർമ്മത്തെ തന്നെ അവര് പഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരൊരിക്കലും ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഭഗവാന്റെ അതീശത്തെ ആര് വിശ്വസിക്കുന്നില്ല, ഈ ആസുര സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അവര് ധർമ്മശാസ്ത്രങ്ങളെല്ലാം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആ ഭഗവാന്റെ വാക്കുകളെ മിഥ്യാവാദങ്ങളായിട്ടാണ് അവർ കാണുന്നത്, മിഥ്യയായിട്ടാണ് അവരൊക്കെ ചിത്രീകരിക്കുന്നത്. അവർക്ക് സ്വന്തം ശരീരത്തിന് ഉപദ്രവിക്കാനോ മറ്റുള്ളവരുടെ ശരീരങ്ങൾ ഉപദ്രവിക്കാനൊന്നും യാതൊരു മടിയും ഇക്കോട്ടർക്ക് കാണാനായിട്ട് സാധ്യമില്ല. പിന്നെ ഭഗവാന്റെ ഗ്രന്ഥങ്ങള്, നമ്മളെ വേദഗ്രന്ഥങ്ങള്, ഇതിൽ കൂടെ ഒക്കെ ആരെ അറിയുന്നത്, ഭഗവാനെ കുറിച്ചാണ് അറിയുന്നത്. ഇതിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാനോ വിശ്വസിക്കാനോ ഇവരാരും തയ്യാറല്ല. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എന്തിനുകൊണ്ടായിരിക്കും, അവര് സമ്പത്ത് നേടാനും പിന്നെ ശക്തി നേടാനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കും ഇവര് ചെയ്യുന്ന ഓരോ പ്രവർത്തികളും. പിന്നെ തന്നോട് തുല്യമായിട്ട് ആരുമില്ലെന്നാണ് ആര് വിശ്വസിക്കുന്നത്, ഇവര് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവര് ഏത് വിധത്തിലുള്ള പ്രവൃത്തി ചെയ്യാനായിട്ട് അവർക്ക് യാതൊരു മടിയില്ല, അവരാരും തടയാനായിട്ട് സാധിക്കില്ല എന്നാണ് ഇവര് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഭസ്മാസുരനെ കണ്ടത് അല്ലെ. കാരണം അങ്ങനത്തെ എന്താ പറയാ ഫലങ്ങളാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരെ ദേവന്മാരെ മുഴുവൻ നശിപ്പിക്കുക, അവർക്ക് ഫുള്ള് രാജ്യം കിട്ടുക, അങ്ങനത്തെ ഓരോ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടാണ് ഇവരെന്ത് ചെയ്യണത്, ഇവര് വരങ്ങൾ നേടുന്നതും അവര് കഷ്ടപ്പെടുന്നതും മുഴുവൻ അതിനു വേണ്ടിയിട്ടാണ് ഈ യജ്ഞങ്ങളും തപസ്സുകളൊക്കെ അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് യാതൊരു വിധ മടിമാർക്ക് ഉണ്ടാവില്ല, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ല. ഇപ്പൊ ഇവിടെ നമ്മളൊരു കാണുന്ന ലീല എന്താണ്, നമ്മളെ പാലാഴി മധുരം കഴിഞ്ഞിട്ട് അമൃത് വീതിച്ചു കൊടുക്കാണ് എല്ലാവർക്കും അല്ലെ. അങ്ങനെ അമൃത് വീതിച്ചു കൊടുക്കുന്ന സമയത്ത് സോർഫാൻ എന്ന് പറഞ്ഞ രാക്ഷസൻ എന്താ ചെയ്യണത്, ഈ സൂര്യന്റെയും ചന്ദ്രന്റെ ഒക്കെ ഇടയിൽ വന്നിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യനും ചന്ദ്രനൊക്കെ ഇരിക്കുന്നതിന്റെ ഇടയിൽ, കാരണം അയാൾക്ക് തോന്നി ചിലപ്പോ ഇനി കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വേഷം മാറിയിട്ട് ഈ ദേവന്മാരുടെ ഇടയിൽ വന്നിരിക്കുകയാണ്. പക്ഷെ സൂര്യനും ചന്ദ്രനും മനസ്സിലായി ഇതാരാണ്, രാക്ഷസനാണെന്ന് പെട്ടെന്ന് മനസ്സിലായിട്ട് അവര് പറഞ്ഞതനുസരിച്ച് ആരാണ്, നമ്മളെ മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ വന്നിട്ട് ശിരസറുക്കാണ് ചെയ്യുന്നത്. സുദർശന ചക്രം ഉപയോഗിച്ച് ശിരസറുക്കും. പക്ഷെ അപ്പോഴേക്കും എന്താണ്, അമൃത് കഴിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വധിക്കാനായിട്ട് സാധിച്ചില്ല. ആ അസുരന്റെ തല വന്നിട്ട് ആരായിട്ട് മാറാണ്, രാഹുവായിട്ടും ശരീരം വന്നിട്ട് കേതുവായിട്ടും മാറാണ്. രാഹുവും കേതുമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് ഗ്രഹങ്ങളായിട്ട് മാറാണ് ചെയ്യുന്നത്, രാഹുവും കേതുമായിട്ടുള്ള. അതുകൊണ്ട് തന്നെ ഈ രാഹുവിനും കേതുവിനും ശത്രുതയാണ് ആരടുത്ത്, ഈ സൂര്യനോട് ചന്ദ്രനോട്. നമുക്കറിയാം ഗ്രഹണം നടക്കണം, ഇപ്പൊ നമ്മൾ പറയാറില്ല സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നതൊക്കെ. അതിന് ഒത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും, ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു ലീലയാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഈ അസുരന്മാരുടെ ഒരു സ്വഭാവമാണ് നമ്മൾ ഈ പറയുന്നത്. അവര് സത്യസന്ധതയും ഇതൊന്നും ആർക്ക് ഉണ്ടാവുന്നില്ല, ഈ അസുരന്മാർക്ക് ഉണ്ടാകുന്നില്ല. അവരെപ്പോഴും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്, ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവര്. പിന്നെ താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ
ക്ഷിപാമ്യജസ്രമശുഭാനാസുരീഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിതത്തിലെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇങ്ങനെ ഈ ആസുര സ്വഭാവത്തിലുള്ളവരെ ഭഗവാൻ എന്താ പറയുന്നത്? ഇവരെ ഭഗവാൻ വീണ്ടും വീണ്ടും ഏത് ശരീരത്തിലാണ് ഉൾക്കൊള്ളുന്നത്? ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് എല്ലാ ശരീരവും കിട്ടുന്നത്. എങ്ങനെയാണ്? ഭഗവാന്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. അപ്പൊ ആസുര സ്വഭാവത്തിലുള്ളവര് ഭഗവാന്റെ ആ ഒരു പരമ അധികാരം ഉപയോഗിച്ച് ഭഗവാൻ എന്താ ചെയ്യണത്? അവര് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന അവര് കൊണ്ട് തന്നെ അവരുടെ അടുത്ത ജന്മം തീരുമാനിക്കേണ്ടത് ആരാണ്? അവരെല്ലാം തീരുമാനിക്കേണ്ടത് ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഇത് ആർക്കറിയുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് അറിയുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അവരെ ദുർബുദ്ധികളായിട്ടുള്ള ഈ അസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനാണ് ഇത് മുഴുവൻ തീരുമാനിക്കുന്നതെന്ന് ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് മരണശേഷം ഈ അസുര സ്വഭാവത്തിലുള്ള ഒരു മരണശേഷം വീണ്ടും ആസുരിക യോനികളിൽ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അവര് വീണ്ടും രാക്ഷസീയമായിട്ടുള്ള ഗർഭങ്ങളിൽപ്പെട്ട് വീണ്ടും നരാധമന്മാരായിട്ട് വീണ്ടും വീണ്ടും പിറക്കേണ്ടതായിട്ട് വരുന്നു. അവർക്ക് അല്ലാതെ ഭഗവാന്റെ ഒരു ഇതിലേക്ക് എത്താനായിട്ട്, പരമപദത്തിലോട്ട് എത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ നമുക്ക് കാണാം ദ്വാരപാലകർ അല്ലെ, ജയവിജയന്മാരാണ്. ജയവിജയന്മാര് എന്താ ചെയ്തത്? അവരും ഈ പറഞ്ഞ പോലെ തന്നെ 4 ചെറിയ കുട്ടികളെ കാണില്ല, 4 കുമാരന്മാരാണ്. അതാരൊക്കെയാണ്? സനന്ദ സനത് കുമാരന്മാരാണ് ഇവരെ തടയാണ്. ഭഗവാനെ കാണാൻ വന്നപ്പോ ഇവരെ ആര് തടയാണ്? ഈ കുമാരന്മാരെ ഈ ആരാണ്? ജയവിജയന്മാര് തടയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ദേഷ്യത്തില് പിന്നെ ഈ കുമാരന്മാര് ഇവരെ ശപിച്ചിട്ട് 3 ജന്മം അവർ വീണ്ടും ആരായിട്ട് മാറാണ്? അസുരന്മാരായിട്ട് ജനിക്കേണ്ടി വരാണ് ചെയ്യുന്നത്. 3 ജന്മത്തിൽ അവർ വീണ്ടും അസുരന്മാരായിട്ട് ജനിക്കുകയാണ്. അത് അങ്ങനെയാണ്. ഫസ്റ്റ് ജന്മം വന്നിട്ട് സത്യയുഗത്തില് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായിട്ട് വരുന്നുണ്ട്. 2ാമത്തെ ജന്മം ത്രേതായുഗത്തില് രാവണനും കുംഭകർണനായിട്ട് വരാണ്. 3ാമത്തെ ജന്മം ദ്വാപര യുഗത്തില് ശിശുപാലനും ദന്തവക്രനുമായിട്ട് വന്നിട്ട് അവിടെയാണ് മോക്ഷം കിട്ടിപ്പോണത്. നമ്മൾ ശിശുപാലന്റെ ഇപ്പൊ തന്നെ പറഞ്ഞു, സുദർശനചക്രം കൊണ്ട് എന്താ പറഞ്ഞത്? ശിരസ് ഛേദിച്ചെന്നും പറഞ്ഞില്ല. ശിശുപാലനും ആരുടെയാണ്? ഈ ജയവിജയന്മാരുടെ ഒരു അവതാരത്തിൽ രാക്ഷസനായിട്ട്, ശാപം മൂലം രാക്ഷസനായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകളില് ഇവരൊക്കെ വരുന്നതാണ്. ഇവര് രാക്ഷസന്മാരായിട്ട് വരുന്നത്, അസുരനായിട്ട് വരുന്നത് ഈ ഒരു ശാപത്തിന്റെ നിമിത്തമാണ് എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം മോക്ഷം കിട്ടാണ് ചെയ്യുന്നത് ഈ അസുരന്മാർക്ക്. ആസുരീം യോനി മാപന്ന മൂഢ ജന്മനി മാമ പ്രാപ്തൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇനി എന്താ പറയണത്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര് പറഞ്ഞു വീണ്ടും വീണ്ടും ആസുര ഗർഭത്തിൽ തന്നെ അവര് ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ജന്മമെടുത്താലും അവര് വീണ്ടും വീണ്ടും അവിടേക്ക് തന്നെ താഴ്ന്നത്തേക്ക് പോകാന്നല്ലാതെ അവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് വരില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ കരുണാമൂർത്തി ആയിരുന്നെങ്കിലും ആസുര പ്രകൃതിയിലുള്ളവരുടെ അടുത്ത് ഒരിക്കലും ദയയില്ല എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ എത്ര ജന്മം അവര് എടുത്താലും, രാക്ഷസീയമായിട്ടുള്ള ആ ഗർഭങ്ങളിൽ വന്നാൽ പോലും അവര് വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്കേ പോകുന്നുള്ളൂ. ഭഗവാന്റെ അടുത്തേക്ക് അവര് വരുന്നില്ല എന്ന് പറയുന്നത് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ കണ്ട ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്താണ്? അവര് എന്തെങ്കിലും ശാപം കൊണ്ട് വന്നവരാണല്ലേ. അപ്പൊ അവരൊക്കെ ഭഗവാനെ കൊണ്ട് വധിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് മോക്ഷം കിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ശിശുപാലനായിക്കോട്ടെ, കംസനായിക്കോട്ടെ, ഇവർക്കൊക്കെ മോക്ഷം കിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ പൊതുവെ എങ്ങനെയാണ് പറഞ്ഞത്? ആസുര സ്വഭാവത്തിലുള്ളവര് വീണ്ടും വീണ്ടും ജന്മമെടുത്താലും അവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവര് വീണ്ടും താഴ്ന്ന നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ത്രിവിധം നരകസ്യേതം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭഃ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ കവാടങ്ങൾ എങ്ങനെയാണ്? 3 കവാടങ്ങളാണ് പറയണത്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ലോഭം എന്ന് വെച്ചാല് ധനം സമ്പാദിക്കാനുള്ള ഒരു ആസക്തി, ആഗ്രഹം. ആ കവാടങ്ങൾ ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണം. കാരണം ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് ഇത് 3. നമ്മുടെ ആത്മാ
ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് ഈ 3 കാര്യങ്ങൾ. അതുകൊണ്ട് ഇതിനെ ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കേണ്ടതാണ്. ഈ 3 കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് ബുദ്ധിമാന്മാര് ശ്രമിക്കണം. ഇതിനെ തൃപ്തിപ്പെടുത്താനായിട്ടോ ഇതിന്റെ പിന്നാലെ പോകാനായിട്ട് ആരും ശ്രമിക്കരുത്, ബുദ്ധിയുള്ളവരാരും പോകരുതെന്നാണ് ഇതിന്റെ പറയുന്നത്. അല്ലെങ്കിൽ അത് ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കാണ് ചെയ്യുന്നത്. ഇവിടെ ഏതേർ വിമുക്ത കൗന്ദേയ തമോദാരൈ സ്ത്രീ നരഹ ആചാര്യ ആചര്യത്യാത്മനാശ്രയാസ്തോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 കാര്യങ്ങൾ, ഇതാണ് കാമം, ക്രോധം, ലോഭം, ഇതിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ഭഗവാന്റെ പദത്തില് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഈ 3 എണ്ണത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇതിൽ 3 എണ്ണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രം നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്താനായിട്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ആത്മസാക്ഷാത്കാരത്തിൽ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഒരു ഗുരുവിനെ സ്വീകരിക്കുക. ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിലൂടെ ഒരു ജ്ഞാനം നേടിക്കൊണ്ട് നമുക്ക് എന്തിനു ശ്രമിക്കണം? ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കർമ്മ ചെയ്ത് ക്രമേണ പരമപദത്തിലോട്ട് എത്താനായിട്ട് സാധിക്കും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാനായിട്ട് കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ എന്താണ്? ഈ 3 കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. കാമം, ക്രോധം, ലോഭം, ഇതിനെ ശത്രുവായിട്ട് കാണണം നമ്മൾ. പിന്നെ ഒഴിഞ്ഞു നിന്ന് എത്രത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പൊ നമ്മളെ ജീവിതം പരിശുദ്ധമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ നമ്മൾ അനുസരിക്കാനായിട്ട് നമുക്ക് കഴിയും. കാരണം നമ്മൾ ഇതിൽ നിന്നും വിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരുന്ന നമുക്ക് ഈ വൈദിക സാഹിത്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളൊക്കെ അനുസരിക്കാനായിട്ട് നമുക്ക് ആ പരിശുദ്ധി നമുക്ക് വരാണല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തികളും അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ ഈ വൈദിക പ്രമാണങ്ങളെ, ശാസ്ത്ര ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അതിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ക്രമേണ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആധ്യാത്മിക ഉന്നതി ഉണ്ടാകാം. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാകുമെന്ന് പറയാണ് ഇവിടെ. യശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാ സുഖം നാ പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഇനി എന്താ പറഞ്ഞത് ഇവിടെ? ഈ ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങൾ, ഈ ശാസ്ത്രത്തിൽ പറയുന്ന രീതിയിലുള്ള ഈ വചനങ്ങളൊന്നും കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നോ നമുക്ക് ഒരിക്കലും പരിപൂർണത ഉണ്ടാവുന്നില്ല, ലക്ഷ്യപ്രാപ്തി ഉണ്ടാവുന്നില്ല, സുഖമൊന്നും നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ ശാസ്ത്രത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ ക്രമങ്ങൾ, ആ പറഞ്ഞ പ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്, നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ നമ്മൾ അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് തന്നിഷ്ടത്തോടെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിലോ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവരെ നരാധമന്മാരെന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. മനുഷ്യനായി ജനിച്ചു, പക്ഷെ ബുദ്ധി ഉപയോഗിച്ച് നമ്മളെ ജീവിതത്തിന് നമ്മൾ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിബന്ധനകൾക്കനുസരിച്ച് ജീവിക്കാതെ തന്നിഷ്ടത്തിനാണ് ജീവിക്കുന്നതെങ്കിൽ എന്താണ്? ആ ജീവിതം നരാധമന്മാരുടെയാണ്. അവര് സ്വയം തരം താണു പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിഷിദ്ധമായത് എന്താണെന്ന് അറിഞ്ഞിട്ട് അതിന് പിന്മാറാതിരിക്കുക, അത് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാതെ അത് ചെയ്യാതിരിക്കുക, ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? തന്നിഷ്ടത്തോടെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് പറയാം. ഇത്തരത്തിലുള്ളവര് എന്താണ്? ഭഗവാന്റെ ശാപമേൽക്കാനുള്ളവരാണെന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത അവർക്കൊരിക്കലും ലഭിക്കാനായിട്ട് സാധിക്കില്ല. മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞാൽ എന്താണ്? പരിപൂർണ
പരിപൂർണത കിട്ടണമെങ്കിൽ ഭഗവാന്റെ മൂലസ്വരൂപം മനസ്സിലാക്കി നമുക്ക് ഭഗവാന്റെ സേവനത്തിന് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരിപൂർണത ലഭിക്കുന്നുള്ളൂ. അപ്പൊ മനുഷ്യ പവിത്രീകരണം നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അത് നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആ പരമ ലക്ഷ്യപ്രാപ്തിയിലേക്ക് നേടാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ 4 യമനിയമങ്ങൾ പാലിക്കുക. നമ്മൾ ഈ പറഞ്ഞു ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? 4 യമനിയമങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ് പറഞ്ഞത്? നമ്മള് പരസ്ത്രീ ബന്ധങ്ങള്, പിന്നെ രണ്ടാമത്തെ വന്നിട്ട് ഇല്ലിസിറ്റ് സെക്സ് പറഞ്ഞു. നെക്സ്റ്റ് ഗാംബ്ലിംഗ് പറയുന്നുണ്ട്, ചൂതുകളി. പിന്നെ വന്നിട്ട് ഇൻടോക്സിക്കേഷൻ ആൻഡ് മീറ്റ് ഈറ്റിംഗ്, ഒന്ന് തപസ്, പിന്നെ എന്താ പറഞ്ഞത് മത്സ്യമാംസാദികള് കഴിക്കുന്നത്. ഇതൊക്കെ എന്താണ്? യമനിയമങ്ങളാണ്. ഇത് നമ്മൾ പാലിക്കണം, ഇത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇപ്പൊ പരസ്ത്രീ ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ എന്താണ് മാറുന്നത്? അവിടെ നമ്മളുടെ പരിശുദ്ധിയാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മളുടെ ഒരു ക്വാളിറ്റി, നമ്മളുടെ ക്വാളിറ്റികളാണ്, ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട ക്വാളിറ്റികളാണ് അവിടെ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഒഴിവാക്കാനായിട്ട് പറയുന്നത്. ഒന്ന്, പരസ്ത്രീ ബന്ധം വരുമ്പോ പരിശുദ്ധി നമുക്കില്ലാതെ പോകാണ്. ചൂതുകളി എന്ന് പറയുമ്പോ എന്താണ്? സത്യസന്ധതയാണ് നമ്മൾ നഷ്ടമാകുന്നത് അവിടെ. ചൂതുകളി എന്ന് പറയുമ്പോ സത്യസന്ധത ഇല്ലാതാണ്. പിന്നെ ലഹരി പദാർത്ഥത്തിന്റെ ഉപയോഗം ഉണ്ടാകുമ്പോഴോ തപസ്സുകൾ, നമ്മള് ലഹരികളൊക്കെ ഉപയോഗിക്കാന്ന് പറയുമ്പോൾ തപസ്സാണ് നമ്മളെ പോകുന്നത്. പിന്നെ മാംസാദികൾ ഉപയോഗിക്കുകയാണെങ്കിലോ നമ്മൾക്ക് കരുണയും ദയയും ഇല്ലാണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളെ പോലെ തന്നെ ഒരു ജീവിവർഗമാണ് നമുക്കിപ്പോ മനസ്സിലായി കഴിഞ്ഞുള്ളത്. അപ്പോ അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ എന്താണ് പോകുന്നത്? അവിടെ കരുണ പോകാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പരിപൂർണതയോടെ നമുക്ക് പരമ പദപ്രാപ്തി നേടാനായിട്ട്, ഭഗവാന്റെ പദത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇത് പെട്ടെന്ന് നമ്മൾ ആരും ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മളുടെ ആ ഒരു സ്വഭാവത്തിന്റെ ക്വാളിറ്റി ഉണ്ടാക്കാനായിട്ട് ഇത് അത്യാവശ്യമാണെന്ന് പറയാണ്. പിന്നെ ഇതിലെന്താ പറയണത്? ഓരോ സ്വഭാവികളെ പറ്റി പറയാണ്. ഓരോ യുഗത്തിലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സത്യയുഗവും ത്രേതായുഗവും ദ്വാപരയുഗവും കലിയുഗത്തില് എങ്ങനെയാണ് നമ്മൾ പറയണ ഈ അസുരന്മാരും ദേവന്മാരുടെയും കാര്യം. അപ്പൊ ഈ സത്യയുഗത്തില് എന്താണ്? ഓരോ യുഗത്തില് ഓരോ ഗ്രഹത്തില് തന്നെയാണ് എന്തെന്ന് പറഞ്ഞത്? ഈ സത്യയുഗത്തിൽ വന്നപ്പോ ഓരോ ഗ്രഹത്തില് അസുരന്മാരും ദേവന്മാരും തമ്മില് ആരൊക്കെയാണ്? ഭഗവാന്റെ അവതാരം വന്നിട്ട് വരാഹാവതാരവും ഹിരണ്യാക്ഷനും തമ്മില്, അസുരനും ദേവനും തമ്മിൽ അവിടെ എന്താണ്? യുദ്ധം നടക്കാണ്. അത് ഒരു ഗ്രഹത്തിലാണ് സംഭവിക്കുന്നത്. ത്രേതായുഗത്തിൽ വന്നപ്പോൾ എന്താണ്? ഓരോ യുഗത്തിലാണ് അല്ലെ. ഫസ്റ്റത്തെ വന്നപ്പോ ഒരു യുഗത്തിൽ വന്നു, രണ്ടാമത്തെ വന്നപ്പോ എന്താണ്? ഓരോ ഗ്രഹത്തിൽ വന്നു അല്ലെ. ത്രേതായുഗം വന്നപ്പോ ഒരു ഗ്രഹത്തിൽ, അതായത് ഭൂലോകത്തിൽ തന്നെ 2 രാജ്യത്താണ് സംഭവിക്കുന്നത് അല്ലെ. മറ്റേതൊരു ഗ്രഹത്തിൽ വന്നു, ഇവിടെ വന്നപ്പോ ഒരു ഗ്രഹത്തിലെ 2 രാജ്യത്തിൽ വന്നു. അതായത് ശ്രീരാമനും രാവണനും തമ്മിലാണ് എവിടെ നടക്കുന്നത്? ഇവിടെ യുദ്ധം നടക്കുന്നത്. അതാണ് ത്രേതായുഗത്തിൽ വന്നത്, അസുരനും ദേവനും തമ്മിൽ. ഇനി ദ്വാപരയുഗത്തിൽ വന്നപ്പോൾ എന്തായി മാറി? ഒരു കുടുംബത്തിൽ തന്നെ ഒരു ചേട്ടന്റെയും അനിയന്റെയും മക്കള്, കൗരവരും പാണ്ഡവരും, ഇവർ തമ്മിലാണ് അവിടെ നടക്കുന്നത്, യുദ്ധം നടക്കുന്നത്. അപ്പൊ അത് ഒരു കുടുംബത്തിലേക്ക് തന്നെ ആയിട്ട് മാറി, അസുര സ്വഭാവവും ദേവ സ്വഭാവവും. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോഴോ നമ്മളെ ഓരോ മനുഷ്യരിൽ തന്നെ എന്തുണ്ട്? ഈ ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവം ഉണ്ട്. ചില സമയത്ത് നമ്മളുടെ സംസാരം ആസുരിക രീതിയിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ ദൈവിക ഗുണത്തിലുള്ള സംസാരങ്ങളായിരിക്കും. അപ്പൊ ഒരു മനുഷ്യനിൽ തന്നെ എന്തുണ്ടാവാണ്? ഈ 2 സ്വഭാവ ഗുണങ്ങളും കാണപ്പെടാണ് ചെയ്യുന്നത് കലിയുഗത്തിൽ വന്നിട്ട്. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാതോ ശാസ്ത്രവിധോ നക്തം കർമ്മ കർത്തൂമിഹർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാം. അപ്പൊ എന്ത് മനസ്സിലാക്കണം ഒരാള്? എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാള് മനസ്സിലാക്കണം. ഈ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിച്ചു കഴിഞ്ഞാല് എന്ത് ചെയ്യാൻ സാധിക്കും? ക്രമേണ ഉന്നതിയിലോട്ട് എത്താനായിട്ട് സാധിക്കും പറയാണ്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവനെ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടാൻ കഴിയുന്നു പറഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് കഴിഞ്ഞാല് ഭക്തിയുടെ സേവനത്തില്
മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് കഴിയും. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കി തന്നിട്ടുണ്ടല്ലോ. നമുക്കറിയാം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെട്ടുകൊണ്ടും ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാനുമാണ് നമ്മളോട് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. കാരണം കലിയുഗത്തില് അതേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് ആർക്കറിയാം? ചൈതന്യ മഹാപ്രഭുവിനറിയാം. അതുകൊണ്ടാണ് നമുക്ക് അത്രയും എളുപ്പത്തില് ചെയ്യാനായിട്ട് ചൈതന്യ മഹാപ്രഭു നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ഉപദേശിച്ചിരിക്കുന്നത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത് ചെയ്തു പോന്നു കഴിഞ്ഞാൽ എന്താണ്? അവരെ വൈദിക സാഹിത്യങ്ങൾ വേണ്ട വിധത്തിൽ പഠിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് ഈ ദൈവ അസുര ഭാവങ്ങൾ എന്നുള്ള അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഹരേ